21 മണിക്കൂർ നീണ്ട തെരച്ചിൽ വിഫലമാക്കി നാടിന്റെ നോവായി സുഹാൻ. പാലക്കാട് ചിറ്റൂരിൽ കാണാതായ 6 വയസ്സുകാരൻ സുഹാന്റെ മൃതദേഹം വീടിന് സമീപത്തെ കുളത്തിൽ നിന്നാണ് കണ്ടെത്തിയത്. സഹോദരനോട് പിണങ്ങി വീട് വിട്ട സുഹാന്റേത് മുങ്ങി മരണം തന്നെയെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. സുഹാന്റെ മരണത്തിലെ ദുരൂഹത നീക്കണമെന്നും ആവശ്യം ഉയർന്നിട്ടുണ്ട്. നാടൊന്നാകെയുള്ള തിരച്ചിൽ വിഫലമാക്കി സുഹാൻ മടങ്ങി. 6 വയസ്സായിരുന്നു അവന്. ഇന്നലെ സഹോദരനോട് പിണങ്ങിയാണ് അവൻ വീടിന് പുറത്തേക്കിറങ്ങിയത്. അവൻ ഇഷ്ടമുള്ളതെന്തോ ടിവിയിൽ കാണണമെന്ന പതിവ് വാശിയായിരുന്നു ഇത്തവണത്തെയും പിണക്കം. അവന്റെ പിണക്കം പുഞ്ചിരിയിലേക്ക് മാറാൻ കുറച്ചു സമയം മാത്രം മതിയെന്ന തോന്നലിലായിരുന്നു എല്ലാവരും. പക്ഷെ ഇത്തവണ ആ പിണക്കത്തിന് കനം കൂടുതലായിരുന്നു. തല താഴ്ത്തി അവൻ വീടിന് സമീപത്തുകൂടി നടന്നു പോകുന്നത് നാട്ടുകാരിൽ ചിലരടക്കം കണ്ടിരുന്നു. വീട്ടിൽ നിന്നുള്ള നീട്ടിവിളികൾക്ക് അവൻ ഉത്തരം നൽകാതായതോടെ ആ വഴികളിലെല്ലാം അവനെ തിരഞ്ഞു. അവന്റെ പേരുറക്കെ വിളിച്ച പിണക്കം മാറ്റാൻ സഹോദരൻ അവിടെ ആകെ ഓടി നടന്നു. വിളി കേൾക്കില്ലെന്ന വാശിയിലായിരുന്നു അവൻ. ഇന്ന് രാവിലെ വീട്ടിൽ നിന്ന് അധികമൊന്നും അകലെയല്ലാത്ത കുളത്തിൽ കമിഴ്ന്നു കിടക്കുകയായിരുന്നു അവനെ കണ്ടെത്തി. ഇന്നലെ അവനെ തിരഞ്ഞ് പലരും പല തവണ ആ വഴി പോയെങ്കിലും പിണക്കം മാറാതെ അവൻ ആ കുളത്തിന്റെ ആഴങ്ങളിൽ ഒളിഞ്ഞിരിക്കുകയായിരുന്നു. തൂവെള്ള തുണിയിൽ പൊതിഞ്ഞ പിണക്കം വിട്ടുമാറാത്ത അവന്റെ ഇളം ശരീരം ഏറ്റുവാങ്ങുമ്പോൾ 8 വയസ്സ് മാത്രം പ്രായമുള്ള ആ കൂടപ്പിറപ്പിന് അത് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. സുഹാന്റേത് മുങ്ങിമരണമാണെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. ശരീരത്തിൽ സംശയാസ്പദമായ മുറിവുകളോ പരിക്കുകളോ കണ്ടെത്തിയിട്ടില്ല. സുഹാൻ കുളത്തിന് സമീപത്തെത്തിയതിലെ ദുരൂഹത നീക്കണമെന്ന് ആവശ്യമുയർന്നിരുന്നു. അപകടം നടന്നു പോകുമ്പോൾ അപകടം പറ്റുന്ന രീതിയിലല്ല ഈ കുളത്തിന്റെ ഘടന കിടക്കുന്നത്. അപകട സാധ്യത അല്ലാതെ ഒന്ന് പരിശോധന, അതിന് വിശദമായ ഒരു അന്വേഷണം തന്നെ വേണം. പാലക്കാട് ജില്ലാ ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് വിട്ടു നൽകിയ മൃതദേഹം നല്ലേപ്പിള്ളി ജുമാ മസ്ജിദിൽ ഖബറടക്കി. സുഹാന്റെ പിതാവ് മുഹമ്മദ് അനസ് ഇന്ന് രാവിലെയാണ് ഗൾഫിൽ നിന്നും നാട്ടിലെത്തിയത്. സുഹാന്റെ കുടുംബത്തിന് ആവശ്യമായ സഹായങ്ങൾ നൽകുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. ന്യൂസ് മലയാളം, പാലക്കാട്.